ഭാഗവതത്തിന്റെ ബുക്ക് ഉണ്ടോ പ്രഭു? ഉണ്ട് ഉണ്ട്. അല്ലെ, പ്രഭുപാദരുടെ ബുക്കാണ് ഉദ്ദേശിക്കുന്നത്. ആ, അവരൊക്കെ വാങ്ങിയ മാതാജി. ഇതിലെല്ലാരും വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ശോഭ മാതാജിക്കോ? ഹരേഷ്ണ, ശോഭ മാതാജി? ശോഭ മാതാജി വാങ്ങിയിട്ടില്ല. ഭാഗവതത്തിന്റെ ബുക്ക് ഉണ്ടോ പ്രഭു? ശോഭ മാതാജി ഹരേഷ്ണ മാതാജി എനിക്കുണ്ട്. ഉണ്ട്. നമ്മുടെ ഡിസ്കൗണ്ട് ബുക്ക് ഉണ്ടോ? ഇസ്കോണിന്റെയോ? ഇല്ലായിരുന്നു, ഞാൻ ആ ഈയിടെ ശരി. എടുത്തു. ശരി മാതാജി. പൈസ അടച്ച്. ആ ഇതിലൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഉണ്ട് ഉണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണൻ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നരോതി വാചാലം ഭംഗം ലംഘയതിരം യത്കൃവാതമഹം വന്ദേ ശ്രീഗുരുദേവ താരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉപജ്ഞാനത്തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശാം ശ്രീരൂപം സാഗ്രജാതം സകലരത്നാജാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാൻ ശ്രീവിശാഖാന്വിതാംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായകൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിനെ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദമന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തി സ്വദാച ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. നമ്മളിപ്പോ നാമജപത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ ഇവിടെ പറയുന്നു, പ്രഭാത കത്തിലെഴുതുന്നു, സ്വസ്വരൂപത്തിനുള്ള കത്തില്. അപ്പോൾ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നതും ലീലകളെ കുറിച്ചുള്ള ചിന്തയും തമ്മിൽ ഒരു വ്യത്യാസവും കണ്ടെത്താൻ കഴിയില്ല. എന്താണ്? നാമം ജപിച്ച് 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 നമ്മൾ വരുമ്പോ അറിയാതെ തന്നെ നമുക്ക് ഭഗവാന്റെ ലീലകളെയും അല്ലേ എല്ലാത്തിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാകും. അല്ലാതെ സ്മരിക്കാൻ വേണ്ടി നമ്മൾ സ്മരിക്കണ്ട. പിന്നെ എന്താണ്? അത് താനെ വന്നുകൊള്ളും. നാമജപം ശരിയാകുമ്പോ താനെ വന്നുകൊള്ളും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു വ്യത്യാസവും അപ്പൊ നാമത്തിനും ഭഗവാന്റെ ലീലകൾ തമ്മിൽ കാണാനായിട്ട്. എന്നാൽ കേൾക്കുക എന്നതാണ് പ്രക്രിയ. പ്രധാനപ്പെട്ടത് ഏതാണ്? കേൾവി, ശ്രവണം അല്ലെ? ശ്രവണമാണ് ഭക്തി സേവനത്തിന്റെ തുടക്കം അല്ലെ? ശ്രവണം, കീർത്തനം, സ്മരണം. കൃഷ്ണന്റെ ലീലകൾ, രൂപം, ഗുണങ്ങൾ മുതലായവ സ്വയമേവ മനസ്സിലേക്ക് വരും. അപ്പൊ ശ്രവിച്ച് ശ്രവം എന്ന് പറയുമ്പം അതാണ് നാമം ജപിക്കുന്നതും ശ്രവിച്ച് അല്ലെ? ആ നാമം ജപിക്കുന്നത് തന്നെ നമ്മൾ തന്നെ ശ്രവിക്കണം. പൊതുവെ ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് പ്രക്രിയ. എന്നാൽ കൃഷ്ണന്റെ ലീല ഓർമ്മയിൽ വന്നാൽ അത് വളരെ നല്ലതാണ്. അത് സ്വയമേവ വരണം.
നിങ്ങൾ കൃത്യമായി ഓർമ്മിക്കുന്നു എന്നത്, കൃത്രിമമായി ഓർമ്മിക്കുന്നു എന്നല്ല. അപ്പൊ നമ്മൾ നാമം ജപിക്കുന്നു, കേൾക്കുന്നു, നമ്മൾ തന്നെ ജപിക്കുന്നു, നമ്മൾ തന്നെ കേൾക്കുന്നു. അതാണ് ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പ്രക്രിയ എന്ന് വെച്ചാൽ പ്രോസസ്സ്. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെയുള്ള സ്മരണ വരും. അങ്ങനെ വന്നാൽ ഏറ്റവും ഉത്തമം ആയിട്ടാണ്. അത് നമ്മൾ എന്താണ് ലീലകൾ ഓർക്കാൻ വേണ്ടി ഓർമ്മിക്കണ്ട. അതാണ് കൃത്രിമം എന്ന് പറയുന്നത്. അത് ഒരു കത്തിലാണ് അല്ലെ, പ്രഹ്ലാദ നന്ദയ്ക്കുള്ള കത്തിലാണ് 71. അടുത്ത് നമ്മൾ നാമ അപരാധങ്ങളിലാണ് നിന്നത് അല്ലെ. വായിച്ചോളൂ ആരെങ്കിലും. കൃഷ്ണ വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ അതെ. നാമാപരാധങ്ങൾ. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. 2. ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക. 3. ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക. 4. വൈദിക സാഹിത്യത്തെയോ അതുമായി ബന്ധപ്പെട്ടു വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക. 5. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ സാങ്കല്പികം ആണെന്ന് കരുതുക. 6. ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. 7. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. 8. വേദ സാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം എന്ന് കരുതൽ. 9. ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ കാണാൻ പറ്റില്ല. മകജിക്ക് ഞാൻ ബുക്കെടുത്ത് വായിക്കണം. സ്ക്രോൾ ചെയ്യൽ. ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കുക. 10. ദിവ്യനാമ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നത് അപരാധമാണ്. അപരാധം നമ്മള് ബൈഹാർട്ട് ചെയ്യണം. പിന്നെ എന്താണ്, നമ്മളത് പാലിക്കുകയും വേണം അല്ലെ. ബൈഹാർട്ട് ചെയ്ത പോലെ പാലിക്കണം. ഒന്നാമത്തത് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് നമ്മുടെ തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഇതിൽ തന്നെ. എന്താണ് വൈഷ്ണവ നിന്ദ അല്ലെ. അപ്പൊ അവരുടെ ജാതി, മതം, പിന്നെ നിറം അല്ലെ, കുലം, അതൊക്കെ നോക്കി, അംഗഭംഗം അല്ലെ, നമ്മള് ഉപദേശാമൃതത്തിലും പഠിച്ചു. അതൊക്കെ നോക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നു, നിന്ദിക്കുന്നു. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഭഗവാനെ സംബന്ധിച്ച് എല്ലാവരും എന്താണ്, ഒരുപോലെയാണ് അല്ലെ. ഭഗവാൻ ഇമ്പാർഷ്യലാണ്, ആരോടും ഒരു പ്രത്യേക കൂറ് കാണിക്കത്തില്ല. ഭക്തനോട് കുറച്ച് കൂറ് കാണും, അല്ലാതെ താഴ്ന്ന ജാതിയോ ഉയർന്ന ജാതി അതൊക്കെ അവരുടെ കർമ്മം അനുസരിച്ച് ഇപ്പൊ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ജനിച്ചിരിക്കുകയാണ് അല്ലെ. അവർക്ക് അങ്ങനത്തെ ശരീരം കിട്ടിയിരിക്കുന്നതാണ്. എല്ലാം ഭഗവാന്റെ ഭാഗമായിട്ടുള്ള ആത്മാക്കളാണ്. അപ്പൊ മുൻപത്തെ ജന്മത്തിൽ അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് അവർക്കിപ്പോ ചിലപ്പോ മോശമായിട്ടുള്ള ഒരു കുലത്തിലോ അല്ലെ, അല്ലെങ്കിൽ ആകാര ഭംഗിയൊക്കെ മോശമായിട്ടോ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് അവരുടെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം. അപ്പം അത് അനുഭവിച്ച് തീർത്ത് അവരെന്ത് ചെയ്യും, ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെയാണ് അവർ തിരിച്ചു പോകേണ്ടത്. എല്ലാവരും തിരിച്ചെത്തേണ്ടത് ഒരു സ്ഥലത്ത് തന്നെ അല്ലെ. വന്നതും ഒരു സ്ഥലത്ത് തന്നെയാണ്, തിരിച്ചു പോകേണ്ടതും ഒരു സ്ഥലത്ത് തന്നെ. അപ്പൊ നമ്മുടെ കുടുംബം ഒന്ന് തന്നെയാണ് അല്ലെ. അപ്പൊ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ ചിലര് നമ്മളെ കുടുംബത്തിൽ തന്നെ ചിലര് നല്ല സുന്ദരന്മാരായിരിക്കും, ചിലര് കറുത്ത് ഇരിക്കും അല്ലെ. അപ്പൊ കറുപ്പിനാണ് 7 അഴകെന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ നിറം എന്താണ്? ഏതാണ്ട് കറുത്ത നിറം തന്നെയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ നിറം കിട്ടി എന്നുള്ളത് അങ്ങനെ സന്തോഷിക്കുകയാണ് വേണ്ടത്, നിറം കുറവായിട്ടുള്ളവര്. പിന്നെ നിറത്തിലൊന്നും അല്ല കാര്യം അല്ലെ, അവരുടെ പ്രവർത്തികളിലാണ് കാര്യം. അവർ എങ്ങനെയാണ് നമ്മളെ സാധാരണയായിട്ട് നോക്കിയാലും സത്സ്വഭാവിയും അല്ലെ ഒക്കെ ആയിട്ട് എല്ലാവർക്കും നന്മ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരെ എല്ലാവരും ശ്രേഷ്ഠരായിട്ട് കണക്കാക്കും. നമ്മൾ അബ്ദുൽ കലാമിന് എന്ത് ഭംഗിയുണ്ട് അല്ലെ. നമ്മുടെ പ്രസിഡന്റ് ആയിരുന്ന അബ്ദുൽ കലാം സുന്ദരനാണ് അല്ല. പക്ഷെ അദ്ദേഹത്തെ ബഹുമാനിക്കാത്തവരാരെങ്കിലും ഉണ്ടോ അല്ലെ.
കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അദ്ദേഹത്തെ ബഹുമാനിക്കും. അപ്പൊ ബഹുമാനം എന്ന് പറയുന്നത് അവരുടെ പ്രവൃത്തിയിലാണ് കാണിക്കേണ്ടത്, അല്ലെ? അതിലാണ് കിട്ടേണ്ടത്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. അപ്പൊ നിറത്തിലോ ഒന്നിലുമല്ല പ്രാധാന്യം. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. ഭൗതികമായിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. ആത്മീയമായിട്ട് വരുമ്പോ ഭഗവാനെ സംബന്ധിച്ചും അല്ലാതെ ആത്മാവിനെ സംബന്ധിച്ചും എല്ലാം ഭഗവാന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഒരിടത്തു നിന്ന് വന്നു, ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നു, തിരിച്ച് അവിടേക്ക് പോകാനുള്ള വഴി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരിക്കലും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നവരെ, ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന വൈഷ്ണവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഒന്നാമത് കൊടുത്തിരിക്കുകയാണ്. അതായത് ഏറ്റവും വലിയ നിന്ദ ഏതായിട്ട് വരുന്ന വൈഷ്ണവ നിന്ദ. ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക. നമ്മളിപ്പോ ഇതുവരെ അങ്ങനെയാണ് ചെയ്തിരുന്നത്, അല്ലെ? നമ്മൾ എല്ലാവരെയും അങ്ങ് പൂജിക്കുന്ന ഒരു രീതിയായിരുന്നു നമുക്കല്ലേ? അപ്പൊ ഭഗവാൻ ശിവനെയും അവരെയും നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നുണ്ട് ചിലപ്പോ ഒക്കെ. അപ്പൊ അവരെല്ലാം ദേവന്മാരാണ്. അതായത് അവരെല്ലാം ഏതാണ്? ബ്രഹ്മാവ്. ശിവൻ ഭൗതിക ലോകത്തായിട്ടല്ല, എല്ലാ ദേവന്മാരിൽ വെച്ച് ഉന്നത സ്ഥാനമാണ് ശിവനുള്ളത്. ശിവന് 84% ഭഗവാന്റെ ഗുണങ്ങൾ ശിവനുണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഏറ്റവും അങ്ങറ്റം പോയ 78% ഉള്ളു ഗുണങ്ങള്. അപ്പൊ ബ്രഹ്മാവ് ഒക്കെ വരെയുള്ളവർക്ക് 78%, ശിവന് ഇത്രയുണ്ട് 84%. നമ്മൾ ഭാഗവതത്തിൽ തന്നെ പഠിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഏതാണ്? ശിവനൊരു പ്രത്യേകത ഉള്ളത്, ശിവൻ ഭഗവാന്റെ ഏറ്റവും വലിയ ആരാണ്? ഭക്തനാണ്, അല്ലെ? ശിവന്റെ ഏറ്റവും വലിയ ഭക്തനാണ് ശിവൻ എന്നതുകൊണ്ട് ശിവനൊരു പ്രാധാന്യമുണ്ട്. പിന്നെ ഈ രണ്ടുപേരും, ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തുന്നു, ശിവൻ എന്തിന്റെ ചാർജാണ് കൊടുത്തിരിക്കുന്നത്? സംഹാരത്തിന്റെ ചാർജ്, അല്ലെ? അപ്പൊ വിഷ്ണുവിന് സംരക്ഷണത്തിന്റെ ചാർജ്. അപ്പൊ ത്രിമൂർത്തികളാണ്. അപ്പൊ അതെല്ലാം മഹാവിഷ്ണുവിൽ നിന്ന് ഉത്ഭവിച്ചതായിട്ടുള്ളതാണ് ഇവരെല്ലാം ത്രിമൂർത്തികള്. അപ്പൊ ബ്രഹ്മാവ് ഉപസൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ നടത്തുന്ന. ഭഗവാനെല്ലാം സൃഷ്ടിക്കുന്ന, അതിനെ വീണ്ടും സൃഷ്ടിക്കുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. അപ്പൊ സംഹാരത്തിന്റെ ആണെങ്കിലും സൃഷ്ടിയുടെയും ചാർജുള്ള ശിവനും ബ്രഹ്മാവ് തുടങ്ങിയ മറ്റ് ദേവന്മാരെയൊക്കെ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായിട്ടോ അല്ലെങ്കിൽ അവര് ഭഗവാനിൽ നിന്ന് സ്വതന്ത്രമായിട്ടോ ചിന്തിക്കരുത്. എന്ന് വെച്ചാൽ എന്താണ്? എല്ലാവരും ഭഗവാന്റെ കീഴിൽ വരുന്നവരാണ്, അല്ലാതെ ഭഗവാന് തുല്യമല്ല എന്നാണ്. പിന്നെ ഭഗവാനിൽ നിന്ന് വേറിട്ടൊരു നിലനിൽപ്പ് അവർക്കില്ല. കാരണം എന്താ? എല്ലാത്തിൻ്റെയും നമ്മൾ ഏതിൽ പഠിച്ചതാണ്? ഈശോപനിഷത്തിൽ പഠിച്ചതാണ്, അല്ലെ? എല്ലാത്തിൻ്റെയും ഏതാണ്? അധിപൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന് കീഴിലാണ് എല്ലാവരും വരിക. അതുകൊണ്ട് അവരെ നമ്മൾ സ്വതന്ത്രമായിട്ടോ തുല്യമായിട്ടോ ചിന്തിക്കരുത്. അപ്പൊ ഭഗവാൻ തന്നെ. മറ്റുള്ളവർ എന്താണ്? ഭഗവാനെ സപ്പോർട്ട് ചെയ്യുന്ന, കാര്യങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുന്ന വെറും സഹായികളായിട്ടുള്ളവരാണ് ദേവന്മാർ എന്നാണ്. അവരെല്ലാം ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് നമുക്ക് തരുന്നത്, അല്ലെ? ഇപ്പൊ പലരും, ഇപ്പൊ ബ്രഹ്മാവ് തന്നെ ഹിരണ്യകശിപുവിന് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു, ശിവൻ അതേപോലെ ഭസ്മാസുരന് കൊടുത്തു. അപ്പൊ ഇതൊക്കെ കൊടുത്തു. പക്ഷെ അവരെല്ലാം അവസാനം രക്ഷിക്കാൻ വരേണ്ടത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ? രക്ഷിക്കണമെങ്കിൽ ഭഗവാൻ എത്തണം. അതേപോലെ തന്നെ ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അപ്പൊ ഭഗവാൻ ഒരാളിനെ വധിക്കണം എന്ന് വിചാരിച്ചാല്, ഹിരണ്യകശിപുവിനെ വധിക്കണം എന്ന് തീരുമാനിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിലൊന്നും പെടാത്ത ഒരു രൂപമെടുത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയായിരുന്നു നരസിംഹമൂർത്തിയായിട്ട്, അല്ലെ? അപ്പൊ ബ്രഹ്മാവ് കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ട്, അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത. തന്റെ ഭക്തരായിട്ടുള്ള, അല്ലെങ്കിൽ ഭക്തർ തന്നെയാണ് ദേവന്മാരല്ലേ? ദേവന്മാരെന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ഭക്തരായത് കൊണ്ടാണ്. സുരന്മാർ, അസുരന്മാർ. ഭഗവാനെ ആരാധിക്കാത്തവരെ അസുരന്മാരെന്നും ഭഗവാനെ ആരാധിക്കുന്നവരെ സുരന്മാരെന്നും ദേവന്മാരെന്നും വിളിക്കാം. അപ്പൊ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ഈ ദേവന്മാർ കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും എന്ത് ചെയ്യും? അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയും ആകും. അപ്പൊ ഇവരാരും എതിർക്കത്തുമില്ല. അപ്പൊ കൊടുത്ത വരങ്ങളൊന്നും
അതൊക്കെ നിലനിർത്തിയാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആർക്കും ഭഗവാനെ എതിർക്കാനും പറ്റത്തില്ല, എതിർക്കാൻ കഴിയത്തുമില്ല. കാരണം എന്താണ്? അവരെല്ലാം ഭഗവാന്റെ കീഴിലാണ്. ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക. ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് നമുക്ക് ഭഗവാനെ കാണിച്ചു തരുന്ന ആളാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എന്റെ പ്രതിനിധിയാണ്, അല്ലെ? തദ്വിധി പ്രണിപാതേന, അല്ലെ? അങ്ങനെയാണ് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചത്. അപ്പൊ എന്താണ്? ഗുരുവിനെ വിനയപൂർവ്വം സേവിച്ച് ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, സംശയങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗുരുവിനെ ഭഗവാൻ തുല്യം ആരാധിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ്, അതുപോലെ തന്നെ ഗുരുവിന്റെ സ്ഥാനം ആധ്യാത്മിക ലോകത്ത് ഏറ്റവും കൂടുതലായതുകൊണ്ടാണ് നമ്മൾ തന്നെ ഭഗവാൻ ഒരു പ്രസാദം വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആരിലൂടെയാണ് സമർപ്പിക്കുന്നത്? ഗുരുവിലൂടെയാണ് സമർപ്പിക്കുന്നത്, അല്ലെ? നമ്മൾ മംഗളാരതിക്കും ഗുരുവിനിലൂടെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, അല്ലെ? അത് ആദ്യത്തെ ശ്ലോകം നമ്മൾ പറയുന്ന പ്രാർത്ഥന ഏതാണ്? സംസാരദാവ, അല്ലെ? അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ അതൊക്കെ എന്താണ്? ഗുരുവാണ് നമുക്ക് എല്ലാ ക്ലേശങ്ങളും തീർത്തു തരുന്നത്. ആരിലൂടെ? ഭഗവാനാണ് തീർക്കുന്നത്, പക്ഷെ ആരിലൂടെയാണ് തീർത്തു തരുന്നത്? ഗുരുവിലൂടെയാണ് തീർത്തു തരുന്നത്, അല്ലെ? അപ്പൊ ഗുരുവിന് ഭഗവാന് തുല്യമായിട്ടുള്ള സ്ഥാനം കൊടുക്കണം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ്, കാണപ്പെട്ട പ്രതിനിധി, അല്ലെ? പ്രത്യക്ഷമായിട്ടുള്ള പ്രതിനിധിയാണ് ഭഗവാൻ, ഗുരു, അല്ലെ? നമുക്ക് ഭഗവാനെ എപ്പോഴും കാണാൻ പറ്റുന്നില്ല, അല്ലെ? ശുദ്ധ ഭക്തരാകുമ്പോഴേ കാണാൻ പറ്റും. പക്ഷെ ഗുരുവിനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും. ആ ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യുക? അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? പാലിക്കുക. അതിനെ ഉല്ലംഘിക്കുക എന്ന് വെച്ചാൽ അതിനെ തള്ളിക്കളയുക. അത് എന്തായിട്ട് വരുന്നു? അപരാധമായിട്ട് വരുന്നു. അപ്പൊ ഗുരു പറയുന്നത് നമ്മൾ എന്തായിട്ട്, നമ്മൾ പണ്ട് പറയുന്ന പോലെ വേദവാക്യമായിട്ട് എടുക്കുക എന്നല്ലേ? വേദവാക്യം. അപ്പൊ അങ്ങനെ എടുത്ത് നമ്മളത് പാലിക്കുക എന്നാണ്. അപ്പൊ ഗുരുവിനെ നമ്മൾ യഥാപോലെ ബഹുമാനിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. വൈദിക സാഹിത്യത്തെയോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക വേറൊരു അപരാധമായിട്ട് വരുന്നു. കാരണം എന്താ? വൈദിക സാഹിത്യങ്ങൾ, വേദങ്ങൾ, നമ്മൾ 15-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകം എന്താണ് പറയുന്നത്? സർവത്ര ചാഹം പ്രതിസന്നിവിഷ്ടോ. അതേ ശ്ലോക പറഞ്ഞോളൂ. അത് പറയുന്നത് എന്താണ്? എല്ലാം ഭഗവാൻ, വേദങ്ങൾ സൃഷ്ടിച്ചതും ഞാൻ തന്നെയാണ്, വേദങ്ങൾ മനസ്സിലാക്കുന്നതും ഞാൻ തന്നെയാണ്, പിന്നെ ഏതാണ്? നിങ്ങൾക്കുള്ള ഓർമ്മയും ബുദ്ധിയും എല്ലാം ഞാൻ തന്നെയാണ് നൽകിയത്. കൃഷ്ണ ഇത് കഴിഞ്ഞിട്ട് സർവസ്വജാഹം ഹൃദിസന്നിവിഷ്ടവും മത്തസ്മൃതിജ്ഞാനം അബോഹനം ച വേദിഷ്ട സർവേ അഹമേവ വേദ്യോ വേദാന്ത വേദ്യ കൃതവേദ ചാഹം, അല്ലെ? അപ്പൊ എന്താണ്? എല്ലാം സൃഷ്ടിച്ചത്, വേദങ്ങളൊക്കെ സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ വേദാന്തം സൃഷ്ടിച്ചതും ഞാൻ തന്നെയാണ്. വേദാന്തം അറിയുന്നതും ഞാൻ തന്നെയാണ്. വേദങ്ങളെ നന്നായിട്ട് അറിയുന്നതും ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഓർമ്മയും ബുദ്ധിയും എല്ലാം ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ വേദസാഹിത്യങ്ങൾ ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള മാർഗമായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെ? വേദങ്ങളെ പറയുന്നതെല്ലാം ഭഗവത് സാക്ഷാത്കാര മാർഗങ്ങളാണ്. അതിൽ പറയുന്ന ഏത് നമ്മൾ റിച്വൽ ചെയ്താലും അത് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള റിച്വൽസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് വേദങ്ങളിലൊക്കെ പറയുന്നത്. 4 വേദങ്ങൾ നമുക്കറിയാം, അല്ലെ? മറ്റു വേദ സാഹിത്യം എന്ന് പറയുമ്പോൾ വേദങ്ങളും ഉപവേദങ്ങളും വേദാംഗങ്ങളും പിന്നെ ഉപനിഷത്തുക്കളും പിന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം ഏതായിട്ട് വരും? എല്ലാം വൈദിക സാഹിത്യങ്ങളായിട്ട് കണക്കാക്കുന്നു. അപ്പം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് എല്ലാ വൈദിക സാഹിത്യങ്ങളും. ആ വൈദിക ഏതെന്ന് മനസ്സിലായല്ലോ, അല്ലെ? അപ്പൊ ആ വൈദിക സാഹിത്യങ്ങളെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വം സാങ്കല്പികമാണെന്ന് കരുതുക.
അപ്പൊ നമുക്ക് ഒരുപാട് പിന്നെ കൃതികളിലെ എല്ലാം ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതൊക്കെയാണ് കണ്ടത് അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് പല പല ഗ്രന്ഥങ്ങളിലും ആചാര്യന്മാർ പറയുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ വെറും സാങ്കല്പികമാണ് എന്ന് വിചാരിക്കുക. അതൊന്നും ഉള്ളതല്ല, ഇല്ലാത്തതാണ്. അതുകൊണ്ടൊന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ എന്നിട്ട് എന്താണ്, ഈ ഗ്രന്ഥങ്ങളിലെല്ലാം അതിന് വീണ്ടും വീണ്ടും ഊന്നി പറയുന്നു അല്ലെ. അപ്പൊ എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യത്തെ എടുത്തെടുത്ത് പറയുന്നു. പ്രത്യേകിച്ച് ഏതാണ്, ഭഗവാന്റെ തന്നെ രാധാറാണിയുടെ ഭാവത്തിലുള്ള അവതാരമായിട്ടുള്ള ആരാണ്, ചൈതന്യ മഹാപ്രഭു തന്നെ 15-ാം നൂറ്റാണ്ടിൽ അത് വീണ്ടും സ്ഥാപിക്കുകയായിരുന്നു ചെയ്തത് അല്ലെ. മറ്റ് ഗ്രന്ഥങ്ങളിലുള്ളത് വീണ്ടും അദ്ദേഹം തന്നെ അത് സ്ഥാപിച്ചു, പ്രചരിപ്പിച്ചു. ശിഷ്യന്മാരിലൂടെയും എല്ലാം അദ്ദേഹം സ്വയം സങ്കീർത്തന പ്രസ്ഥാനം നിലവിൽ വരുത്തി അതിൽ പങ്കെടുത്തു എല്ലായിടത്തും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ച് സങ്കീർത്തന പ്രസ്ഥാനം നടപ്പിലാക്കുകയും ചെയ്തു. ഒരുപാട് ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരുപാട് പേരെ, വേദാന്തികളെ ഒക്കെ എന്ത് ചെയ്തു, അദ്ദേഹം ഭഗവാന്റെ ഭക്തരാക്കി മാറ്റുകയും ചെയ്തു. അവരെയെല്ലാം ഇതിലോട്ട് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുകയും കലിയുഗത്തിലെ യജ്ഞമായിട്ട് മഹാമന്ത്രത്തിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തത് അതായത് ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പൊ അത് ഒരിക്കലും ഒരു സാങ്കല്പികമല്ല. സാങ്കല്പികമാണെങ്കിൽ ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷത്തിലധികം തവണ ഒരു ദിവസം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമായിരുന്നു എന്നാണ് അല്ലെ. അപ്പൊ അങ്ങനെ ജപിക്കാനായിട്ട് ആരും ശ്രമിക്കത്തില്ലല്ലോ അല്ലെ. അപ്പൊ അതിന് സാങ്കല്പികമാണെങ്കിൽ അതിനാരും മെനക്കെടത്തില്ല, പ്രത്യേകിച്ച് ഈ കലിയുഗത്തില്. അപ്പൊ കലിയുഗത്തിൽ ധാരാളം പേര് ഇതില് വരുന്ന ഹരേ കൃഷ്ണയില് വരുന്ന കാരണം എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ കുറിച്ച് ബോധ്യമായത് കൊണ്ടാണ് അതിലേക്ക് വരുന്നത്. ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് അതിന് പ്രാധാന്യം നമ്മളിത് ആധ്യാത്മികമായിട്ട് കാണുന്നതിന് പകരം അത് വെറുതെ ഒരു തമാശ മട്ടില് ഒക്കെ കാണുകയും അതിന് ആ തരത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് ഇപ്പൊ ബ്രാഹ്മണർ പറഞ്ഞ എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മുടെ കുത്തകയാണ് എന്ന് പറഞ്ഞല്ലേ. അപ്പോഴാണ് നമ്മുടെ ശ്രീല പ്രഭുപാദർ അതിനെ ഒന്ന് തിരിച്ചിട്ടു അല്ലേ. ഹരേ കൃഷ്ണ എന്നാക്കി ഹരേ രാമ എന്നുള്ളത് മാറ്റി ഹരേ കൃഷ്ണ എന്നൊക്കെ മാറ്റി വയ്ക്കുകയുണ്ടായി. കാരണം എന്താണ്, ആരെയും ആർക്കും ദുഃഖം ഉണ്ടാക്കണ്ട, വിഷമം ഉണ്ടാക്കണ്ട, അവരുടെ രീതി അവർ ചെയ്തോട്ടെ, നമ്മുടെ രീതി ഇത് അല്ലെ എന്നുള്ള തരത്തിൽ. അപ്പൊ കൂടുതൽ പേർക്ക് ഇത് ആകർഷകമായിട്ട് തോന്നുകയും ചെയ്തു. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ അത് കൂടുതൽ പേർക്ക് ആകർഷണമായിട്ട് തോന്നുകയും ചെയ്തു. അപ്പൊ ഇതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാനായിട്ട് പ്രത്യേകിച്ചും ഭൗതികവാദികൾ ശ്രമിക്കുന്നു. അങ്ങനെ ഭൗതികവാദികളോടൊപ്പം ചേർന്ന് നമ്മൾ എന്ത് ചെയ്യുന്ന ദുർവ്യാഖ്യാനം ചെയ്യുന്നതും ഒരു അപരാധമായിട്ട് മാറും. വിലന്തിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നത് എന്താണ്, അത് നാമത്തെ, ഭഗവാന്റെ തിരുനാമത്തെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് മാറും. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. നമ്മൾ പറയും പാപങ്ങൾ ചെയ്താൽ അത് പശ്ചാത്തപിച്ച് ഹരേ കൃഷ്ണ നാമം ജപിക്കുമ്പോൾ എത്ര തവണ ജപിക്കാമോ അത്രയും കൂടുതൽ തവണ ജപിച്ചാൽ നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടുമെന്ന് പറയല്ലേ. അപ്പൊ നമ്മൾ പാപം ചെയ്തിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ പാപം ചെയ്തിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ ആ പാപം തീരും എന്നുള്ള ഒരു വിശ്വാസം വന്നിട്ട് എന്ത് ചെയ്യുന്ന, പാപം ചെയ്യും, ജപിക്കും, വീണ്ടും പാപം ചെയ്യും, വീണ്ടും ജപിക്കും, വീണ്ടും പാപം ചെയ്യും, ജപിക്കും. അതാണ് ഇവിടെ പറയുന്നത്. തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അറിയാതെ ഏതെങ്കിലും ഒരു തെറ്റ് നമ്മൾ ചെയ്തു പോയാൽ അത് പശ്ചാത്തപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന, 16 മാല ജപിക്കുന്നവരും കൂടുതൽ മാല ജപിക്കുന്നു, ചിലർ 20 ജപിക്കും. അല്ലെങ്കിൽ ഈ പാപത്തിന്റെ ഇത് തീരാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ 64 മാല ജപിച്ചെന്നിരിക്കും. പിന്നെ എന്ത് ചെയ്യരുത്, പിന്നെ ആ പാപം ചെയ്യരുത്. ആ പാപം എന്നല്ല, ഒരു പാപവും ചെയ്യരുത് അല്ലേ. അപ്പൊ ഒരിക്കൽ നമ്മൾ പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ, നാമം ജപിച്ച് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ വീണ്ടും
ഒരു പാപങ്ങളും ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പാപം ചെയ്താൽ നാമം ജപിച്ചാൽ തീരുമല്ലോ എന്ന് വിചാരിച്ച് പാപം ചെയ്യുകയും നാമം ജപിക്കുകയും ചെയ്യുന്നത് അപരാധമായിട്ട് മാറുന്നു. ഹരേ കൃഷ്ണ. വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡത്തിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപമെന്ന് കരുതുക. അപ്പൊ അതെന്താണ്? വേദസാഹിത്യത്തിൽ പല പല റിച്വൽസിനെ സെറമണീസിനെ ഒക്കെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപാട് ആചാരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലേ. ആഘോഷങ്ങളെ കുറിച്ചും ആചാരങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതിൽ വെറും ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു കർമ്മം മാത്രമേ ഹരേ കൃഷ്ണ മഹാമന്ത്രവും വരുന്നുള്ളൂ എന്ന് വിചാരിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ ആയിരക്കണക്കിന് അനുഷ്ഠാനങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ 1000-1 അനുഷ്ഠാനം ആയിട്ട് നമ്മൾ ഏതിനെ കരുതരുത്? മഹാമന്ത്രത്തിന് കരുതരുത്. കാരണം എന്താണ്? മഹാമന്ത്രമാണ് കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ അനുഷ്ഠാനങ്ങൾക്കൊപ്പമല്ല നമ്മൾ ഏതിനെ കരുതേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് കരുതേണ്ടത്. അത് ഏറ്റവും പവിത്രമായ ഏറ്റവും ഉന്നത നിലയിലുള്ള മഹത്വപൂർണമായിട്ടുള്ള ഒരു കർമ്മമാണ്. അല്ലാതെ ആയിരക്കണക്കിന് കർമ്മങ്ങളിൽ ഒരു കർമ്മമായിട്ട് ഒരിക്കലും അതിനെ നമ്മൾ തരം താഴ്ത്തരുത്. മനസ്സിലാകുന്നുണ്ടോ കൃഷ്ണ? മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അതാണ് അതിന്റെ അർത്ഥം. വെറും ഒരു മംഗളകരമായിട്ടുള്ള ഇതൊരു ധാർമ്മിക കർമ്മം തന്നെയാണ്. പക്ഷെ 1000-1 കർമ്മം ആയിട്ട് ഇതിനെ കണക്കാക്കരുത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമായിട്ടല്ല, നമ്മൾ ഭക്തിയോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ. അതൊരു വെറും കർമ്മമല്ല. അത് കർമ്മമെന്ന് നമ്മൾ പറയാനും പാടില്ല. നമ്മൾ ഭഗവാനോട് ഇഷ്ടം തോന്നി, ഭഗവാനോട് ഭക്തി തോന്നി നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് ഒരു കർമ്മമായിട്ടും നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന എന്താണ്? നമ്മൾ ഇപ്പൊ ഒരാളിൻ്റെ അടുത്ത് ഭഗവാനെ കുറിച്ച് പറയുന്നു, നാമത്തെ കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന് കേൾക്കാൻ താല്പര്യമുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാം നന്നായിട്ട് വിശദീകരിച്ചു കൊടുക്കുക. അതേസമയം ഈ കേൾക്കുന്ന ആളിന് ഇതിനോട് പുച്ഛമാണ് തോന്നുന്നതെങ്കിൽ, ആ മനോഭാവത്തിലാണ് അയാൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ എന്താണ്? അത് നമ്മൾ ഭഗവാനെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് മാറും അല്ലെ. നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ നാമത്തെ കുറിച്ച് പറയുമ്പോൾ പുച്ഛഭാവത്തിൽ കേൾക്കുന്ന ആളിനോട് നമ്മൾ തുടർന്ന് പറയരുത്, പറയാതിരിക്കുക. അയാളുടെ സംഘം നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ വീണ്ടും വീണ്ടും ഉപദേശിച്ചാല് നമ്മളത് ഭഗവാന്റെ നാമത്തിനെയും ഭഗവാനെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് മാറും. ദിവ്യനാമ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദിവ്യനാമത്തിന്റെ മാഹാത്മ്യങ്ങൾ നമുക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്താണ്? പൂർണ്ണ വിശ്വാസം എന്നിട്ട് ഇല്ല. അപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്, മഹത്വം മനസ്സിലാക്കി, പക്ഷെ അതിലോട്ട് നമുക്ക് പൂർണ്ണ വിശ്വാസം വന്നിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മുടെ രീതികളിലും വ്യത്യാസം വരണം അല്ലെ. നമ്മൾ തികച്ചും ഭൗതികവാദിയായിട്ട് പിന്നെയും തുടരാനായിട്ട് പാടില്ല. കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ നാമം ആധ്യാത്മികതയിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ജപിക്കുന്നത് അല്ലെ. ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ഇത് വഴിയുമാണ്. അതേപോലെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ടാണ് നമ്മുടെ മാലിന്യങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുന്നതാണ്. അപ്പൊ ഭൗതികതയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ചെയ്യുന്ന നാമജപം ചെയ്തിട്ടും എന്ത് ചെയ്യുന്ന നമ്മൾ വീണ്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതികമെന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? കുടുംബമായിട്ട് ജീവിക്കരുത് എന്നൊന്നും അല്ല പറയുന്നത്. നമ്മൾ ഒരുപാട് ആസക്തി ഉണ്ടാവും അല്ലെ. നമുക്ക് കിട്ടുന്നതൊന്നും പോരാ, ഭയങ്കരമായിട്ടുള്ള അത്യാഗ്രഹങ്ങളും അങ്ങനെയുള്ള പിന്നെ ഏതാണ് നമ്മുടെ നല്ല ഗുണങ്ങളൊന്നും നമുക്കില്ല. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ആ നാമം കൊണ്ട് നമ്മൾ ദൂഷ്യങ്ങളൊക്കെ പറയാൻ പോകാൻ പാടില്ല അല്ലെ. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുക, അങ്ങനെ നമ്മൾ മോശമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല.
അപ്പൊ നമ്മൾ ഭൗതിക ആസക്തിയാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ഭൗതികതയിലോട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം കൂടുതലുണ്ട്. അനാവശ്യ ഭൗതികമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എന്താണ് നമ്മൾ കുടുംബം നമ്മുടെ ആവശ്യമാണ് അല്ലെ. കാരണം എന്താണ് നമ്മൾ ഭൗതിക ലോകത്ത് കുടുംബത്തെ ജീവിച്ച് ഗൃഹസ്ഥാശ്രമത്തിലൂടെയാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് പോകേണ്ടത് അല്ലെ. ഗൃഹസ്ഥാശ്രമം വേണം എന്നുള്ളതാണ്. അത് ശരിയായിട്ട് ചെയ്യണം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഭൗതിക ആസക്തി പുലർത്തുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൊന്നും നമുക്ക് ശ്രദ്ധയില്ലാതെ വരും. കൂടുതൽ ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധ വരുമ്പോൾ ഭഗവാന്റെ നാമം ശരിയായിട്ട് ജപിക്കാനൊന്നും സാധിക്കാതെ വരും. നൂറ് കണക്കുകൂട്ടലുകളായിരിക്കും നമ്മുടെ മനസ്സിൽ നാമം ജപിക്കുമ്പോഴില്ല. അപ്പൊ നമ്മൾ മനസ്സിനെ പിടിച്ചു കെട്ടാനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് അതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് വരണം. അത് ആചാര്യന്മാര് പറയുന്നത് പോലെ നമ്മൾ ഉറക്ക നാമം ജപിക്കുകയും ജപിക്കുന്ന നാമം നമ്മൾ കേൾക്കുകയും അല്ലെ ഒക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ അത് കേൾക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാകുന്നു. ആ തരത്തിലാകുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സമയം കിട്ടത്തില്ല. അപ്പൊ അറിയാതെ ഭൗതിക ചിന്തകൾ വരത്തില്ല എന്നുള്ളതാണ്. നമ്മൾ കൂടുതലും നാമം ജപിക്കുമ്പോൾ ഭൗതിക ചിന്തകളാണ് കൂടുതൽ നമ്മുടെ ഉള്ളില് കടന്നു വരിക. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ഭഗവാന്റെ സ്മരണയായിട്ട് മാറും അല്ലേ. അങ്ങനെ വരും. പക്ഷെ നമ്മുടെ ചിന്തകൾ കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പൊ അത് നമ്മൾ കുറയ്ക്കണം. അല്ലെങ്കിൽ അതെന്തായിട്ട് മാറും, അപരാധമായിട്ട് മാറും എന്നാണ്. ഇതാണ് 4 അപരാധങ്ങളായിട്ട് വരുന്നത്. അപ്പൊ ഓരോന്നും മനസ്സിലായി എന്ന് തോന്നുന്നു. ഒരു വൈഷ്ണവൻ തന്റെ കൃഷ്ണപ്രേമമാകുന്ന ആധ്യാത്മിക ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിന് വേണ്ടി ഇത്തരം അപരാധങ്ങളിൽ നിന്നും സ്വരക്ഷ നേടേണ്ടതാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഏതാണ്? കൃഷ്ണപ്രേമമാണ് അല്ലെ. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതാണ് ആധ്യാത്മിക ലക്ഷ്യം. ഭൗതികമല്ല, ഭൗതിക ആസക്തിയല്ല, ആധ്യാത്മിക ആസക്തിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ വരുമ്പോ ഭഗവാനെ പ്രേമം, അടുത്ത അവസാനത്തെ ഘട്ടമാണ് പ്രേമം അല്ലെ. ഭാവം, പ്രേമം, ശ്രദ്ധ, പിന്നെ ഏതാണ്? സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. പിന്നെ ഏതാണ്? അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി അല്ലെ. ഭാവം, പ്രേമം. അപ്പൊ അങ്ങനെ 9 ഘട്ടങ്ങളായിട്ടാണ് വരുന്നത്. അവസാനത്തതാണ് പ്രേമം അല്ലെ. അപ്പൊ ആ അവസ്ഥയിൽ രാധാറാണിയുടെയും ഗോപികമാരുടെയും ഒക്കെ ആ അവസ്ഥയിൽ എത്താനായിട്ട് അത് എത്തുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ അപരാധങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. എങ്കിൽ നമുക്ക് അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റയടിക്കൊന്നും സാധിച്ചെന്ന് വരത്തില്ല. നമുക്ക് ക്രമേണ ഓരോ അപരാധങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ മനഃപൂർവ്വം ശ്രമം നടത്തിയാൽ നമുക്ക് ഓരോ അപരാധം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്നത് ഇത് മനസ്സിലായല്ല. 10 അപരാധങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ പല പ്രാവശ്യം വായിച്ച് മനഃപ്പാടാക്കുകയും നേരത്തെ പറഞ്ഞ പോലെ അതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യാം. അപരാധമില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അടുത്ത പഞ്ചതത്വ മന്ത്രത്തിന്റെ പ്രാധാന്യം. ഗുരു പ്രണാമ മന്ത്രം ജപിച്ചതിന് ശേഷം ബാധകമെങ്കിൽ ഗുരുവിന്റെ പ്രണാമ മന്ത്രവും കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ജപിക്കണം. പഞ്ചതത്വം എന്ന് പറയുന്നത് വായിച്ചോളാരെങ്കിലും. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. ഹരേ കൃഷ്ണ. അപ്പൊ ജയിക്കട്ടെ, വിജയിക്കട്ടെ. ആരാണ്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു വിജയിക്കട്ടെ. അപ്പൊ ചൈതന്യ പ്രഭുവിന്റെ മുഴുവൻ പേരാണ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു അല്ലെ. അപ്പൊ പ്രഭു ജയിക്കട്ടെ, നീണാൾ വാഴട്ടെ. പിന്നെ ആരാണ്? നിത്യാനന്ദ പ്രഭു അല്ലെ. അപ്പൊ ഒന്ന് ശ്രീകൃഷ്ണന്, അടുത്ത ആരാണ്? ബലഭദ്രരാമനാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. പിന്നെ ശ്രീ അദ്വൈത പ്രഭു ശിവന്റെയും വിഷ്ണുവിന്റെയും കൂട്ടായിട്ടുള്ള ഒരു അവതാരമായിട്ടാണ് പറയുന്നത്. പിന്നെ ആരാണ്? ഗദാധര പണ്ഡിറ്റ് ആരായിട്ടാണ് പറയുന്നത്? ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗദാധര പണ്ഡിറ്റ്
ആരാണ് കൊടുത്തിട്ടുണ്ട് അല്ല ആന്തരിക ശക്തിയായ ശ്രീ ഗദാധര പണ്ഡിറ്റ്, അതായത് രാധാറാണി എന്നാണ്. പിന്നെ ആരാണ് ശ്രീവാസ പ്രഭു. അപ്പൊ ശ്രീവാസ പ്രഭു നാരദ മഹർഷിയുടെ അവതാരമായിട്ടാണ് പറയുന്നത്. അപ്പൊ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലഭദ്ര രാമൻ. ശ്രീ അദ്വൈതാചാര്യ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെയും ശിവന്റെയും ഒന്നിച്ചു ചേർന്നുള്ള അവതാരമായിട്ട് പറയുന്നു. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് ശ്രീ രാധാറാണിയാണ്. ശ്രീവാസ പണ്ഡിറ്റ് പ്രഭു എന്ന് പറയുന്നത് നാരദ മഹർഷിയുടെ അവതാരം. ആദി എന്ന് വെച്ചാൽ തുടങ്ങിയ, ശ്രീവാസ ആദി ഗൗരഭക്തവൃന്ദ. അപ്പൊ ആരാണ് തുടങ്ങിയ? ആരാണ്? ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായമാണല്ലേ. അപ്പൊ ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ ഭക്തവൃന്ദങ്ങൾ എന്നാണ് പറയുന്നത്, മറ്റ് ഭക്തവൃന്ദങ്ങൾ. അപ്പൊ ഇവിടെ 5 പേരുടെ പേരാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പഞ്ചതത്വ മന്ത്രം എപ്പോഴാണ് ജപിക്കുന്നത്? അവിടെ ഒരു പ്രണാമ മന്ത്രം ജപിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന? പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു. ഗുരുവിന്റെ പ്രണാമ മന്ത്രവും നമ്മൾ ജപിക്കണമെങ്കിൽ ദീക്ഷ എടുത്തവരൊക്കെ അതും ജപിക്കും. അത് കഴിഞ്ഞിട്ടാണ് ആരുടെയാണ് പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത്. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭു എപ്പോഴും അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്താരമായ ശ്രീ നിത്യാനന്ദ പ്രഭു, അവതാരമായ ശ്രീ അദ്വൈത പ്രഭു, ആന്തരിക ശക്തിയായ ശ്രീ ഗദാധർ പണ്ഡിറ്റ് പ്രഭു, തടസ്സ ശക്തിയായ ശ്രീവാസ് പ്രഭു എന്നിവരോടുകൂടി അനുഗമിക്കുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂട്ടത്തിൽ ബാക്കി 4 പേരും എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഐവ സംഘം അല്ലെ, പഞ്ചതത്വം. അദ്ദേഹം അവരുടെ മധ്യത്തിൽ പരമദിവ്യോത്തമ പുരുഷനായിട്ട് വസിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു എപ്പോഴും ഈ തത്വങ്ങളാൽ അനുഗമിക്കപ്പെടുന്നു എന്ന് ഒരാൾ അറിഞ്ഞിരിക്കണം. ഈ തത്വം എന്ന് പറഞ്ഞാൽ ഈ ബാക്കി 4 പേരും കൂടെ എപ്പോഴും ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരിക്കും എന്നാണ്. അതിനാൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ പറയുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള നമ്മുടെ പ്രണാമങ്ങൾ പൂർണ്ണമാകുന്നു. അപ്പൊ ഈ 5 പേരെയും കൂടെ എടുത്ത് പറഞ്ഞാല് ചൈതന്യ മഹാപ്രഭുവിനോട് നമ്മൾ കാണിക്കുന്ന ആദരവ് പൂർണ്ണമാകൂ എന്നാണ്. അതായത് ചൈതന്യ മഹാപ്രഭു ഒരിക്കലും ഒറ്റയ്ക്കല്ല. അപ്പൊ ബാക്കി 4 പേരും കൂടെ എപ്പോഴും ഉണ്ടാകും. അപ്പൊ 5 പേരെ ചേർത്ത് നമ്മൾ പറയണം എന്നാണ്. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ എന്ന നിലയിൽ നമ്മൾ ആദ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ലിക്കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രണമിക്കുന്നു. തുടർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രവും ജപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ ജപിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ 10 അപരാധങ്ങളുണ്ട്. എന്നാൽ പഞ്ചതത്വ മന്ത്ര ജപത്തിൽ ഇവ പരിഗണിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഓരോ മാല ജപിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നു? പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ 108 മുത്തുകളില് പിടിച്ചിട്ട് നാമം ജപിക്കുന്നത്, മഹാമന്ത്രം ജപിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അവസാനിപ്പിക്കുന്നത് പഞ്ചതത്വ മന്ത്രത്തിലാണ്. കാരണം എന്താണ്? നമ്മൾ ജപത്തിൽ എന്തെങ്കിലും അപരാധം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഐവർ സംഘം നമ്മൾ എന്ത് ചെയ്യുന്ന അപരാധത്തിൽ നിന്ന് മോചിപ്പിക്കും എന്നാണ് പറയുന്നത്. മുമ്പ് ആരണ്ടോ ഒരു വലിയ ഭക്തൻ എന്ത് ചെയ്തു? നമ്മള് ശ്രീലപ്രഭുപാദരടുത്താണോ ചോദിച്ചത്, ഞാൻ എപ്പോഴും നാമം ജപിച്ചുകൊണ്ട് കിടക്കുകയാണല്ലോ, അപ്പൊ എന്റെ നാമം ജപത്തിലൊരു എന്തോ ഒരു കുറവുള്ളത് പോലെ എനിക്ക് ഒന്നും നേരെ ആകുന്നില്ല. അപ്പൊ പറഞ്ഞത്, അപ്പോഴും പ്രഭു ചോദിച്ചു, വെറുതെ നാമം ജപിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് അതെ എന്ന് പറഞ്ഞത്. അപ്പൊ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കാതെ നാമം ജപിച്ചാല് നമ്മൾ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന അപരാധങ്ങൾ എന്ത് ചെയ്യത്തില്ല? അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപരാധങ്ങൾ കൂടിക്കൂടിയേ വരും. അപ്പൊ നമ്മൾ പഞ്ചതത്വ മന്ത്രം തുടക്കത്തിലും ഒടുക്കത്തിലും ജപിക്കണം മഹാമന്ത്ര ജപത്തോടൊപ്പം എന്നാണ് പറയുന്നെങ്കിൽ നമ്മുടെ തെറ്റുകൾ അല്ലെങ്കിൽ അപരാധങ്ങൾ പുറത്തു
പെടുമെന്നാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെയും മഹാവദന്യായ അവതാരം എന്നാണ് വിളിക്കുന്നത് പ്രഭുവിനെയും. ഏറ്റവും മഹാത്മാവായ അവതാരം. കാരണം അവർ പതിത ആത്മാക്കളുടെ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്നില്ല. അങ്ങനെ മഹാമന്ത്രമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കാൻ ആദ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആശ്രയിക്കണം. പഞ്ചതത്വ മന്ത്രം ജപിക്കണം. തുടർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രവും ജപിക്കണം. മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്യേ ഗൗരതിശേ നമഃ. അല്ലെ, നമ്മൾ ഏതാണ് ഏതിലാ ചൊല്ലുന്നത്? നിവേദ്യത്തിൽ നമ്മൾ ചൊല്ലുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ മഹാവദന്യായ എന്നുള്ള ആ പേര് വിളിച്ചുള്ള പ്രണാമ മന്ത്രം നമ്മൾ ചൊല്ലണം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? മഹാവദന്യായ എന്ന് വെച്ചാൽ മഹാത്മാവായ അവതാരം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പതിത ആത്മാക്കളുടെ മഹാത്മാവായ അവതാരം എന്ത് ചെയ്യുന്നു? നമ്മളെ പോലുള്ള പതിത ആത്മാക്കളുടെ എന്ന് വെച്ചാൽ താഴ്ന്ന തരം ആത്മാക്കൾ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യാനിടയുള്ള ആത്മാക്കളുടെ കുറ്റകൃത്യങ്ങളൊന്നും ആര് പരിഗണിക്കത്തില്ല, ആര് കണക്കിലെടുക്കത്തില്ല? ചൈതന്യ മഹാപ്രഭു കണക്കിലെടുക്കത്തില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം തന്നെ കൃഷ്ണപ്രേമം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ജഗായ് മാതായ് തുടങ്ങിയവരെ എല്ലാം അദ്ദേഹം നേർവഴിക്ക് കൊണ്ടുവന്ന് ധാരാളം പേരെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്ന് കൃഷ്ണഭക്തരാക്കി മാറ്റി. അതേപോലെ തന്നെ ഭഗവാന്റെ പ്രേമഭാവത്തെ കൂടുതൽ എന്ത് ചെയ്തു ആളുകളിൽ എത്തിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന് സാധിക്കുകയുണ്ടായി. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താണ്? എല്ലാ മഹാത്മാവായ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ആത്മാക്കളുടെ കുറ്റകൃത്യങ്ങളെല്ലാം എന്താണ് ക്ഷമിച്ചു തരുന്ന ആളാണ് ചൈതന്യ മഹാപ്രഭു എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആശ്രയിക്കണം. അതായത് ഏത് ചൊല്ലണം? മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായത എന്നുള്ളത് ശ്ലോകം ചൊല്ലണം. ഇതാണ് പ്രണാമ മന്ത്രം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് പഞ്ചതത്വ മഹാമന്ത്രം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്നുള്ള പ്രണാമ മന്ത്രം ചൊല്ലണം. തുടർന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. അപ്പൊ അതൊരു ഓർഡർ ആയിട്ടാണ് പറയുന്നത്. ഏത് രീതിയിലാണ് ജപിക്കേണ്ടത്? ആദ്യം ചൈതന്യ മഹാപ്രഭുവിന് മാത്രമായിട്ട്, പിന്നെ പഞ്ചതത്വത്തെ മൊത്തത്തില്, അത് കഴിഞ്ഞ് ഭഗവാന് മാത്രമായിട്ട്. അങ്ങനെ ആ രീതിയിൽ വേണം നമ്മൾ ജപിക്കാനായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. അങ്ങനെ ജപിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നിവിടെ നിർത്താം അല്ലെ. ഇത്രയും മന്ത്രം കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഗായത്രി മന്ത്രം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേയ പണ്ഡിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ